ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം പിന്നെ ഇന്നെന്ന് വെച്ചാൽ നോമ്പല്ലേ, അപ്പോൾ പെട്ടെന്നാണ് എനിക്ക് ഇന്നൊരു മെഹന്തിൻ്റെ ഓർഡർ വന്നത് രാവിലെ. പിന്നെ വൈകുന്നേരത്തേക്ക് ഒരു കേക്കിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താക്കി, പിന്നെ ഒരു 11:30, 12 മണിയൊക്കെ ആകുമ്പോഴേക്കും മെഹന്തി ഇടാൻ വേണ്ടി പോയി. നമ്മളെ നീലേശ്വരം മണവാട്ടി ബ്യൂട്ടി പാർലറിലേക്കാണ് ഞാൻ പോയത് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. അതൊരു കല്യാണത്തിൻ്റെ ഒരു ബ്രൈഡലാണ് ഓർഡർ ഉണ്ടായത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ മെഹന്തി വർക്കെല്ലാം തീർത്ത്, ഇതാണ് നമ്മൾ ചെയ്ത ആ വർക്ക് കേട്ടോ. ഫേസ് ഒന്നും എടുത്തിട്ടില്ല നമ്മൾ കല്യാണപ്പെണ്ണിൻ്റെ ഫേസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ചെയ്ത വർക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് അപ്പുറം ഇട്ട് ബാക്ക് സൈഡിൽ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ, പക്ഷെ ഞാനത് എടുത്തിട്ടില്ല, വിട്ടുപോയി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വേഗം ഇറങ്ങി. ഇനിയിപ്പോൾ പോകേണ്ടതെന്ന് വെച്ചെങ്കിൽ പിന്നെ നാളെ ഞായറാഴ്ച അല്ലേ, അപ്പം കേക്കിൻ്റെ കുറച്ച് സാധനം വാങ്ങാനായിന്. ഞാൻ നേരെ നമ്മളെ നീലേശ്വരക്കാർ സ്വന്തം കേക്ക് ഫാക്ടറിയിലേക്ക് പോയി. അപ്പം നമുക്ക് നമ്മളെ കേക്ക് ഫാക്ടറിൻ്റെ ഉള്ളൊന്ന് കാണാം. അപ്പം നമ്മൾ കേക്ക് ഫാക്ടറിയിൽ നിന്നെല്ലാം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നോമ്പല്ലേ, അങ്ങനെ വേഗം പുരയിലേക്ക് പോകേണ്ട പ്ലാനിങ്. അപ്പോൾ ഇനി നേരെ പുരയിലേക്കാണ് കേട്ടോ, ഇനി വേറെ എവിടെ പോകാനില്ല. അപ്പം വേഗം എന്താക്കി, മറ്റേൻ്റെ സ്പോഞ്ച് വേഗം ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്ന് നോമ്പ് മുറിക്കാം. നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം ഒന്ന് ഫുള്ളാക്കാമല്ലോ. അങ്ങനെ അത് ബേക്ക് ചെയ്യാൻ വെച്ച് അപ്പോൾക്ക് നോമ്പ് മുറിക്കേണ്ട എല്ലാം ടേബിളെല്ലാം സെറ്റാക്കി. അപ്പോഴേക്കും ഇതെന്താണെന്ന് മനസ്സിലായോ, ഇത് നമ്മൾ എന്താക്കി ബിരിയാണി ഓർഡർ ചെയ്തിട്ട് വന്നതാണ്. നമ്മൾ നീലേശ്വരം സ്വന്തം ബദ്രിയ ഹോട്ടലിൽ നിന്ന് വരുത്തിച്ചതാണ് കേട്ടോ ബീഫ് ബിരിയാണി. അങ്ങനെ ഇതാണ് ആ ബീഫ് ബിരിയാണി. അപ്പം നല്ല ടേസ്റ്റാണ് ബദ്രിയ ഹോട്ടലിലെ ബിരിയാണിയെല്ലാം. അങ്ങനെ അത് തന്നെ ഓർഡർ ആക്കിയത്. നമ്മൾ ഓൾറെഡി ഫുഡ് ആക്കിയിട്ടുണ്ടായിനി. അപ്പം പെട്ടെന്ന് തീരുമാനം മാറ്റി നമുക്ക് ബിരിയാണി ഓർഡർ ചെയ്യാമെന്ന്. അപ്പം ആ ഒരു വാഴയിൽ തന്നെ എല്ലാവരും കഴിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പ്ലേറ്റിലല്ലേ കഴിക്കുന്നത്. അപ്പോഴേക്കും എന്താക്കി, അതെല്ലാം ഒന്ന് കഴിഞ്ഞ് ഞാൻ ആ കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് വേഗം. സമയം കുറേ ലേറ്റായല്ലോ. അങ്ങനെ കേക്കിൻ്റെ പരിപാടിയിലേക്ക് പോയി നേരെ. അപ്പം കുറേ വീഡിയോ ഞാൻ എടുത്തത് എനിക്ക് മിസ്സായിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് കുറച്ച് നല്ല ലുക്കായിട്ട് തന്നെ ഉണ്ടായിക്കൊണ്ട് വെച്ച് പിന്നെ സ്ട്രോബെറി ഒന്ന് സൈഡിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അത് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പം വീഡിയോ എന്തോ ഒരു കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ താഴെ ജസ്റ്റ് ഇങ്ങനെ ബോർഡർ പോലെ ഫുള്ള് സ്ട്രോബെറി ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തം, അതായത് ആ കേക്കിൻ്റെ റൗണ്ട് തായ ബോർഡർ ഫുള്ള് ഞാൻ സ്ട്രോബെറി വെച്ച് കവർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് സ്ട്രോബെറി തന്നെ ബോർഡർ പോലെ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതായത് നല്ല സിമ്പിളായിരിക്കും, നല്ല നല്ല ലുക്കായിരിക്കും ആ കേക്ക് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഫിനിഷായി, ഏകദേശം എല്ലാം കഴിഞ്ഞ്. സ്ട്രോബെറിനെ കൊണ്ടുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഈ കേക്കിൻ്റെ ലാസ്റ്റ് ലുക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ ഈ കേക്കിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പം ഇത്രയേ ഇല്ല ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പം ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.